പരിശുദ്ധ അമ്മയെ അറിവിൻ്റെ ദർപ്പണമേ എന്ന് വിളിക്കാറുണ്ട്. അതായത് അറിവിൻ്റെ കണ്ണാടി. യഥാർത്ഥമായ അറിവ് ദൈവത്തെ അറിയുന്നതിനും അവിടുത്തെ പദ്ധതി നടപ്പിലാക്കുന്നതിനുമാണ്. ദൈവവചനത്തെ ഇത്രത്തോളം ഹൃദയത്തിൽ സംഗ്രഹിച്ച, ധ്യാനിച്ച, സൂക്ഷിച്ച മറ്റൊരു വ്യക്തിയില്ല. അതിനാലാണ് മറിയത്തെ അറിവിൻ്റെ ദർപ്പണമാക്കി മാറ്റിയത്. യഥാർത്ഥമായ അറിവ് ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും വിനയത്തിലുമാണ്. പ്രിയമുള്ളവരെ, ആഴമായ ദൈവിക ബോധ്യങ്ങളും അറിവുകളും ലഭിക്കുവാൻ അമ്മയുടെ മാതൃക കണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആവേ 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 മരിയേ.